ഹായ് ഫ്രണ്ട്സ്, നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള നല്ല ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള ഒരു കാന്താരി ചിക്കൻ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം സൂക്ഷിച്ചും കണ്ടൊക്കെ പെരുമാറിയിട്ടില്ലെങ്കിൽ ചിലപ്പം പണി കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ കാന്താരി മുളക്. നല്ല സ്പൈസി കറികളൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കുന്നവർക്ക് ഈ കറി എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള കറിയിൽ ഇടയ്ക്ക് ഒരു മധുരമൊക്കെ കടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൽ വറുത്ത കിസ്മിസും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കാന്താരി മുളകിന് നല്ല എരിവ് കൊടുക്കുന്നത് ക്യാപ്സിനോയിഡുകൾ അല്ലെങ്കിൽ ക്യാപ്സൈസിൻ എന്നൊക്കെ പറഞ്ഞ ഘടകമാണ്. അപ്പം എരിവ് കൂടുന്തോറും ഇതിൻ്റെ ഔഷധ മൂല്യം കൂടുന്നാണ് പറയപ്പെടുന്നത്. രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന കൊളസ്ട്രോൾ, ഷുഗർ അതുപോലെ തന്നെ ഫാറ്റ് ബേണിങ്ങിനൊക്കെ ഈ ഒരു കാന്താരി മുളക് സഹായിക്കുന്നുണ്ടെന്ന് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം, അയൺ, പിന്നെ പൊട്ടാസ്യം, ഫോസ്ഫറസ്, അത് മാത്രമല്ല വിറ്റാമിൻ എ, സി, ഇ ഇതെല്ലാം കാന്താരി മുളകിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ അളവിൽ കാന്താരി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ വിനീഗറും ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് പിക്കിളിട്ട് വെച്ചാൽ ഒരു 1-2 വർഷത്തേക്ക് നമുക്കിത് പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കിഡ്നി പേഷ്യൻസ്, അതുപോലെ അൾസറൊക്കെ ഉള്ളവർ, പിന്നെ ലിവർ പേഷ്യൻസൊക്കെ ഇത് വളരെ മിതമായിട്ട് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അപ്പം നമുക്കിനി പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം ഞാനിവിടെ ഒരു 750 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ കാന്താരി മുളകും അതുപോലെ തന്നെ 2 ചെറിയ തക്കാളിയും 1 സവാളയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പം എൻ്റെ അടുത്തുള്ള ഈ ഒരു കാന്താരി മുളക് ഓവർ സ്പൈസി അല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര എടുത്തുള്ളത്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത ഇഞ്ചി വെളുത്തുള്ളി, കാന്താരി മുളക്, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 കപ്പ് തൈര്, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കണം. അപ്പം ഈ ഒരു കറിയിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കാന്താരി മുളക് തന്നെയാണ്. നമ്മളിതിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ പെപ്പർ പൗഡറോ വേറെ മസാലകളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 2 തക്കാളിയും അതുപോലെ തന്നെ സവാളയും നമുക്ക് ഒരു മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് കാഷ്യൂനട്ട്സും കിസ്മിസും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കിസ്മിസ് കൂടുതൽ ചേർത്തിട്ടുണ്ട്. നല്ല സ്പൈസി ആയിട്ടുള്ള കറിയിൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കിസ്മിസിൻ്റെ ഒരു നല്ല മധുരം കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വറുത്ത് കോരിയിട്ട് മാറ്റി വെക്കാം. ഇനി അതേ ഓയിലിലേക്ക് നമുക്ക് ഒരു 3-4 ബേ ലീഫ്, ഒരു കഷ്ണം പട്ട, 3 ഏലക്കായ, ഒരു 5-6 ഗ്രാമ്പൂ ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ സവാള അരച്ച് വെച്ചത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള പേസ്റ്റിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ബ്രൗൺ ഒക്കെ വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മഞ്ഞൾപ്പൊടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ നിന്നും ഓയിൽ സെപ്പറേറ്റ് ആകുന്ന വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5-6 മിനിറ്റ് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറന്നു പോരുത്. അങ്ങനെ ഈ ഒരു മസാലയിൽ നിന്നും ഓയിലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മിക്സി കഴുകി നമ്മുടെ ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം ഇടയ്ക്ക് നന്നായിട്ട് മൂടിയൊക്കെ തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഒരു 1/4 വേവാകുമ്പോൾ നമ്മളിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം കാന്താരി മുളകും മുഴുവനായിട്ട് കട്ടൊന്നും ചെയ്യരുത്, അതേപോലെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ചിക്കനൊക്കെ നന്നായിട്ടൊരു 3/4 വേവായി മേലൊക്കെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് മുഴുവൻ കാന്താരി മുളകും അതുപോലെ തന്നെ മല്ലിയിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു 5 മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കാം. അപ്പം ഈ ലാസ്റ്റ് നമ്മൾ ചേർക്കുന്ന ഈ ഒരു കാന്താരി മുളകാണ് ഈ ഒരു കറിയുടെ ഫ്ലേവറും അതുപോലെ തന്നെ സ്പൈസിനെസ്സൊക്കെ തീരുമാനിക്കുന്നത്. അപ്പം ഇതൊരു മീഡിയം എരിവുള്ള കാന്താരി മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തിട്ടുള്ളത്. അപ്പം നിങ്ങളടുത്തുള്ള കാന്താരി മുളകിൻ്റെ ഒരു എരിവിനനുസരിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കറിയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 കപ്പ് തേങ്ങാപ്പാൽ റെഡിയാക്കി വെക്കണം. കൂടെ തന്നെ ഒരു 2 ടീസ്പൂണ് കസൂരി മെത്തിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കറി ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ കൂടുതൽ തേങ്ങാപ്പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ലാസ്റ്റിൽ ആഡ് ചെയ്യുന്ന കാന്താരി മുളക് നല്ല വെന്തിട്ട് ഉടഞ്ഞൊന്നും പോരുത്. പിന്നെ നമുക്കിത് കഴിക്കാനേ പറ്റില്ല, കാരണം അമ്മാതിരി എരിവായിരിക്കും. അപ്പോൾ കാന്താരി മുളക് നന്നായിട്ട് കുക്കാവണം, എന്നാൽ അതിൻ്റെ ഷേപ്പൊക്കെ അതേപോലെ ഉണ്ടാവണം. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലേക്ക് ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് ശേഷം മാത്രം നമ്മൾ ഈ ഒരു കാന്താരി മുളക് ആഡ് ചെയ്യുന്നത്. ഇനി അവസാനമായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കസൂരി മേത്തി, അതായത് ഉണങ്ങിയ ഉലുവയുടെ ഇലയാണ്, അതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് ക്രഷ് ചെയ്തിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, തീ ഓഫ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള കാന്താരി ചിക്കൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പം ഈ ഒരു കറി നമുക്ക് ഗീ റൈസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ട, ചപ്പാത്തി അല്ലെങ്കിൽ പത്തിരിൻ്റെ കൂടെയൊക്കെ നല്ല ഉഗ്രൻ കോമ്പിനേഷനാണ്. അപ്പം ഈ ഒരു കറി നമ്മൾ സെർവ് ചെയ്യുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഇതിൽ നമ്മൾ മുഴുവനായിട്ട് കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കടിക്കുകയാണെങ്കിൽ കുറച്ച് എന്തായാലും നല്ല എരിവുണ്ടാവും. പക്ഷെ നല്ല സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാവുന്നതാണ്. അപ്പം അവസാനമായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സും കിസ്മിസൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം കുറച്ച് കാഷ്യൂ നട്ട്സും കിസ്മിസൊക്കെ എടുത്ത് വെക്കാം, നമുക്ക് ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് കാന്താരി മുളക് കിട്ടുമ്പോൾ എന്തായാലും ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ അടിപൊളി കാന്താരി ചിക്കൻ നമുക്ക് സ്പൈസി ആയിട്ട് നല്ല ചൂടോടൊക്കെ കൂടെ സെർവ് ചെയ്യാം. അപ്പം നിങ്ങൾ എന്തായാലും നെക്സ്റ്റ് ടൈം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം. അതുവരേക്കും ടാറ്റാ, താങ്ക് യു.